വീണ്ടും 24 ഇന്റലിജൻസ് വരാനിരിക്കുന്ന വലിയ വാർത്തകളുടെ ആദ്യ സൂചനകൾ ഇവിടെ കാണാം സംഭവബഹുലമായ വാർത്താ ദിനങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത് ആദ്യം നോക്കാം പ്രധാന വാർത്താ സാധ്യതകൾ ഏതൊക്കെയാണെന്ന് മല ചവിട്ടാൻ ഒരുങ്ങുന്ന യുവതികളോട് സർക്കാരിനു പറയാനുള്ളത് എൻവാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ എഐസിസി ഭാരവാഹിയാകാൻ ഒരുങ്ങുന്ന കെവി തോമസ് തെരുവിൽ തർക്കിച്ച് സഭാമക്കൾ സിപിഐഎമ്മിന്റെ യുഎപിഎ പ്രതിസന്ധികൾ ശബരിമലയിലെ യുവതീ പ്രവേശന പുനഃപരിശോധനാ ഹർജികൾ തീർപ്പ് കൽപ്പിക്കാതെ സുപ്രീം കോടതി മാറ്റിയതോടെ ഇനി എന്ത് എന്ന ചോദ്യം അവശേഷിക്കുകയാണ് 36 യുവതികൾ ഇത്തവണ മല ചവിട്ടാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതി തേടിയിട്ടുണ്ട് ഭൂമാത ബ്രിഗേഡ് നേതാവ് തൃപ്തി ദേശായി ഉടൻ ശബരിമലയിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട് എന്നാൽ മല ചവിട്ടാൻ എത്തുന്ന യുവതികൾക്ക് സംരക്ഷണം ഒരുക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം മണ്ഡലകാലത്തിന്റെ ആദ്യ ദിനങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കാനാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന ഉപദേശം മല ചവിട്ടാൻ യുവതികളെത്തിയാൽ അവരെ തടയാൻ സംഘപരിവാർ നേതാക്കളും മല കയറും ഇതോടെ ശബരിമല ഒരുപക്ഷെ വീണ്ടും വലിയ വാർത്തകളുടെ കേന്ദ്രമായി മാറാൻ തന്നെയാണ് സാധ്യത ശബരിമല യുവതീ പ്രവേശ ഹർജികളിൽ അന്തിമവിധി വൈകും സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ച് വിശ്വാസവും അനുബന്ധ വിഷയങ്ങളും പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ ഇനിയും സമയം വേണ്ടിവരും അതിനിടയിൽ 36 യുവതികളാണ് ശബരിമല ദർശനത്തിന് അനുമതി തേടി ദേവസ്വം ബോർഡിനെ സമീപിച്ചിരിക്കുന്നത് വിവിധ പുരോഗമന വനിതാ സംഘടനകൾ അവകാശവാദവുമായി രംഗത്തു വരുന്നുമുണ്ട് കഴിഞ്ഞ തവണ ദർശനത്തിനെത്തിയ മനീതി സംഘം സന്നിധാനത്തെത്താൻ താൽപര്യം അറിയിച്ചിട്ടുണ്ട് ഭൂമാതാ ബ്രിഗേഡ് നേതാവ് തൃപ്തി ദേശായി ഉടൻ ശബരിമലയിലേക്ക് വരുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത് ഇതാണ് സുപ്രീം കോടതി തീരുമാനം വന്നതിനു ശേഷം നമ്മൾ കണ്ടത് എന്നാൽ സുപ്രീം കോടതി നേരത്തെ പുറപ്പെടുവിച്ച ഉത്തരവ് സ്റ്റേ ചെയ്തിട്ടില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി യുവതികൾ ദർശനത്തിനെത്തിയാൽ അവർക്ക് പോലീസ് സംരക്ഷണം ഒരുക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഒരു രാഷ്ട്രീയ തീരുമാനം എന്ന നിലയിൽ ഇത് സിപിഐഎം തത്വത്തിൽ കൈക്കൊണ്ടു എന്നാണ് 24 ഇന്റലിജൻസിന് ലഭിച്ച വിവരം ആവശ്യമെങ്കിൽ വിധിയിൽ വ്യക്തത വരുത്താൻ വീണ്ടും കോടതിയെ സമീപിക്കുന്നതടക്കം പരിഗണനയിലുണ്ടെന്നാണ് സൂചന ഒരുപക്ഷെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഇതിന് ചുമതലപ്പെടുത്തിയേക്കും അതിനിടയിലാണ് ജസ്റ്റിസ് റോഹിൻഡൻ നരിമാൻ പഴയ വിധി നിലനിൽക്കുമെന്ന് സോളിസിറ്റർ ജനറലിനെ അറിയിച്ചത് പുനഃപരിശോധനാ വിധിയുടെ ഘട്ടത്തിലുണ്ടായ ഭിന്നവിധി വായിക്കണമെന്ന് ജസ്റ്റിസ് നരിമാൻ സോളിസിറ്റർ ജനറലിനോട് ആവശ്യപ്പെട്ടു വിധി വെച്ച് കളിക്കരുതെന്ന മുന്നറിയിപ്പും ജസ്റ്റിസ് നരിമാൻ നൽകിയിട്ടുണ്ട് എന്നാൽ വിധിയിൽ തിടുക്കപ്പെട്ടൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ച പ്രാഥമിക നിയമോപദേശം സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ജയദീപ് ഗുപ്തയാണ് ഈ നിയമോപദേശം നൽകിയത് യുവതികൾ ദർശനത്തിനെത്തിയാൽ അവരെ തടയുമെന്ന് സംഘപരിവാറും മറ്റ് സംഘടനകളും അറിയിച്ചിട്ടുണ്ട് എന്നാൽ 24 ഇന്റലിജൻസിന് ലഭിച്ച മറ്റു ചില വിവരങ്ങൾ കൂടിയുണ്ട് ശബരിമല കർമ്മസമിതി അടക്കം ചില സംഘടനകളുമായി അനൌദ്യോഗിക ചർച്ചകൾ സർക്കാർ തലത്തിൽ നടന്നു എന്നാണ് അതിലൊന്ന് യുവതീ ദർശനത്തിന് ഒത്താശ ചെയ്യില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഈ ചർച്ചകളിൽ അറിയിച്ചിട്ടുള്ളത് എന്തായാലും മണ്ഡലകാലത്ത് പതിവ് ജാഗ്രത തുടരാൻ തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുതിയ ഭരണസമിതി നിലവിൽ വന്നു ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണ് പുതിയ പ്രസിഡന്റ് കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ സംസ്ഥാന സർക്കാർ ആശ്രയിച്ചത് എൻ വാസു എന്ന കമ്മീഷണറെയായിരുന്നു അതിന് ലഭിച്ച പ്രത്യുപകാരമാണ് പുതിയ പദവിയെന്ന് 24 ഇന്റലിജൻസ് കരുതുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകൾ ദേവസ്വം ബോർഡിൽ ശക്തിയുക്തം അവതരിപ്പിച്ചത് എൻ വാസു തന്നെയായിരുന്നു ഇതിന്റെ പേരിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി ദേവസ്വം കമ്മീഷണർക്ക് നേരിട്ട് ഏറ്റുമുട്ടേണ്ടിയും വന്നിട്ടുണ്ട് സുപ്രീം കോടതി വിധിയും ദേവസ്വം ബോർഡിലെ സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ എൻ വാസുവിന് ഇനി നേരിടേണ്ടി വരും എന്തായാലും പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു വാർത്താ കേന്ദ്രമായി മാറുമെന്ന് തന്നെയാണ് 24 ഇന്റലിജൻസ് കരുതുന്നത്
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എൻ വാസു ചുമതലയേൽക്കുന്നത് ചില പ്രതിസന്ധികൾക്കിടെയാണ്. ശബരിമല ഹർജികളിലെ വിധിയെ തുടർന്നുണ്ടായ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. സംഘർഷഭരിതമായ ദിവസങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ മണ്ഡലകാലം കടന്നുപോയത്. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന് മറ്റാരേക്കാളും നന്നായി സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ബോർഡിനുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പിന്തുണയാണ് ഏക ആശ്രയം. വരുമാനക്കുറവും വ്യാപാര സ്ഥാപനങ്ങൾ ലേലത്തിൽ പിടിക്കാൻ ആളുകൾ ഉണ്ടാകാതിരുന്നതും ഈ മണ്ഡലകാലത്തെ വരുമാന നഷ്ടത്തിന്റെ സൂചനകളാണ്. കഴിഞ്ഞ ദേവസ്വം ബോർഡിൽ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഏറെ ആശ്രയിച്ചത് എൻ വാസുവിനെയായിരുന്നു. യുവതീ പ്രവേശന വിധി നടപ്പാക്കുന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തപ്പോൾ അതിനെ ബോർഡിൽ ശക്തമായി പിന്തുണച്ചത് കമ്മീഷണറായിരുന്ന എൻ വാസുവായിരുന്നു. ഇതിന്റെ പേരിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറുമായി എൻ വാസു നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യവും ബോർഡിലുണ്ടായിരുന്നു. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ ദേവസ്വം കമ്മീഷണറെയായിരുന്നു സംസ്ഥാന സർക്കാർ പിന്തുണച്ചിരുന്നത്. ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് ഇക്കാര്യത്തിൽ കടുത്ത നീരസവും ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പ്രത്യുപകാരം എന്ന നിലയിലാണ് പുതിയ പദവി എന്ന് കരുതുന്നവരും കുറവല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ പിന്തുണയാണ് എൻ വാസുവിനെ ഈ പദവിയിലേക്ക് എത്തിച്ചത്. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ പുതിയ പ്രസിഡന്റിനെ കാത്തിരിക്കുന്നുമുണ്ട്. ഇത്തവണ പതിവ് സാമുദായിക പരിഗണനകളൊന്നും ദേവസ്വം പ്രസിഡന്റ് നിയമനത്തിൽ സർക്കാർ കണക്കിലെടുത്തില്ല എന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ ഘടകം. മണ്ഡലകാലത്തിന് തൊട്ടുമുമ്പ് ചുമതലയേൽക്കുന്ന എൻ വാസു ഒരു വാർത്താ കേന്ദ്രമായി മാറുമെന്നാണ് 24 ഇന്റലിജൻസ് കരുതുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ വി തോമസ് AICC ഭാരവാഹിയാകുമെന്നാണ് 24 ഇന്റലിജൻസിന് ലഭിച്ച വിവരം. ഇക്കാര്യത്തിൽ ചില ഉറപ്പുകൾ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നും കെ വി തോമസിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ AICC ജനറൽ സെക്രട്ടറിയായ ഉമ്മൻചാണ്ടി കേരളത്തിൽ വീണ്ടും സജീവമാവുകയാണ്. ഇതോടെ കെ വി തോമസ് AICC നേതൃത്വത്തിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കും. കെ വി തോമസിന് അർഹിക്കുന്ന പദവി നൽകണമെന്ന് സോണിയാഗാന്ധി നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് 24 ഇന്റലിജൻസിനോട് ചില കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിൽ അതൃപ്തനാണ് കെ വി തോമസ്. BJP ചർച്ച നടത്തി എന്നുവരെ പലരും പറഞ്ഞു. എന്നാൽ കോൺഗ്രസിൽ തുടരാൻ തന്നെയായിരുന്നു കെ വി തോമസിന്റെ തീരുമാനം. കോൺഗ്രസ് വേദികളിൽ പിന്നീട് തോമസ് സജീവമാവുകയും ചെയ്തു. അരൂർ ഉപതെരഞ്ഞെടുപ്പിലെ ചുമതലക്കാരിൽ ഒരാളായിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി നിരന്തരം ചർച്ചകളും ഇതിനിടയിൽ നടന്നു. എറണാകുളത്ത് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയും കെ വി തോമസ് തേടിയെങ്കിലും KPCC പിന്തുണച്ചില്ല. ഏറ്റവും ഒടുവിൽ 24 ഇന്റലിജൻസിന് ലഭിച്ച വിവരം കെ വി തോമസ് ഹൈക്കമാൻഡിന്റെ ഭാഗമാകുമെന്നാണ്. AICCയിൽ പ്രധാന പദവിയിലേക്ക് കെ വി തോമസിനെ സോണിയാഗാന്ധി പരിഗണിക്കുന്നുണ്ടെന്ന് സൂചനകൾ ലഭിച്ചു. ഇക്കാര്യം AICC നേതൃത്വം ഔദ്യോഗികമായി പിന്നീട് പ്രഖ്യാപിക്കും. നിലവിൽ AICC ജനറൽ സെക്രട്ടറിയായ ഉമ്മൻചാണ്ടി പ്രവർത്തന മേഖല കേരളത്തിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യം നേതൃത്വത്തെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടി കേരളത്തിലേക്ക് മടങ്ങാനുള്ള തീരുമാനവും കെ വി തോമസിന് ഫലത്തിൽ അനുകൂലമാകും. UPA സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഘട്ടത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ തോമസിന് അർഹമായ പരിഗണന നൽകണമെന്ന് വ്യക്തിപരമായി സോണിയാഗാന്ധിക്കും അഭിപ്രായമുണ്ട്. ഇക്കാര്യം കെ വി തോമസ് അനുകൂലികൾ ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ട്. മന്ത്രിയായിരിക്കെ നടത്തിയ മോദി അനുകൂല പ്രസ്താവനയും BJPയിലേക്ക് പോകുമെന്ന വാർത്തകളും കെ വി തോമസിനുണ്ടാക്കിയ രാഷ്ട്രീയ പ്രതിസന്ധി ചെറുതായിരുന്നില്ല. ഇതൊക്കെ അതിജീവിച്ച കെ വി തോമസിനെ AICC ജനറൽ സെക്രട്ടറി ആക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാവ് എന്നതും തോമസിന് അനുകൂല ഘടകമാണ്. 24 ഇന്റലിജൻസ് കരുതുന്നത് കെ വി തോമസ് വരും ദിവസങ്ങളിൽ വാർത്തകളുടെ ഭാഗമാകുമെന്നാണ്. ഓർത്തഡോക്സ് യാക്കോബായ തർക്കം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അവകാശ തർക്കം നിലനിൽക്കുന്ന പള്ളികളിലൊക്കെ സംഘർഷം തുടരുകയാണ്. ഇരുപക്ഷവും പ്രത്യക്ഷ സമരപരിപാടികളിലുമായി പ്രക്ഷോഭ വഴിയിലുമാണ്. ഇതിനിടയിലാണ് യാക്കോബായ സഭ കൈവശം വച്ചിരിക്കുന്ന മണർകാട് പള്ളിയിൽ അവകാശം ഉന്നയിക്കാൻ ഓർത്തഡോക്സ് വിഭാഗം ഒരുങ്ങുന്നത്. നിയമപരമായ നടപടിക്രമങ്ങൾ ഉടൻ തുടങ്ങുമെന്നാണ് ഓർത്തഡോക്സ് വിഭാഗം 24 ഇന്റലിജൻസിനെ അറിയിച്ചിരിക്കുന്നത്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കും. എന്തായാലും സഭാതർക്കം വീണ്ടും വലിയ വാർത്തകൾ സൃഷ്ടിക്കുമെന്ന് 24 ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഓർത്തഡോക്സ് യാക്കോബായ സഭാതർക്കം വീണ്ടും വ്യാപിക്കുന്ന കാഴ്ച 24 ഇന്റലിജൻസും കാണുന്നുണ്ട്.
തർക്കമുന്നയിക്കപ്പെട്ട പള്ളികളിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് വീണ്ടും കാര്യങ്ങൾ മാറി. ഒരു ക്രമസമാധാന പ്രശ്നമായി തർക്കം വളർന്നുവെന്ന് ചുരുക്കി പറയാം. പള്ളികൾ കേന്ദ്രീകരിച്ച് തുടങ്ങിയ പ്രതിഷേധം പ്രത്യക്ഷ പ്രക്ഷോഭമായി ഇരുപക്ഷവും ഉയർത്തിക്കൊണ്ടുവരികയാണ്. തിരുവനന്തപുരത്ത് യാക്കോബായ വിഭാഗം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഗവർണറെ സന്ദർശിച്ച് നിവേദനം നൽകിയാണ് ഓർത്തഡോക്സ് പക്ഷം മറുപടി നൽകിയത്. അങ്ങനെ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ് ഇരുവിഭാഗവും. ഇതിനിടയിലാണ് കോട്ടയം മണർകാട് പള്ളിയിൽ അവകാശമുന്നയിച്ച് ഓർത്തഡോക്സ് സഭ രംഗത്തെത്തിയത്. തുടർ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് സഭാ നേതൃത്വം അറിയിച്ചു. യാക്കോബായ സഭയുടെ ഏറ്റവും പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് കോട്ടയം മണർകാട് പള്ളി. സഭാതർക്കം നിലനിന്നിരുന്ന പള്ളിയായിരുന്നില്ല മണർകാട്. പക്ഷേ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ വിധി പള്ളി തർക്ക കേസിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായതോടെയാണ് മണർകാട് പള്ളിയിലും വിധി നടപ്പാക്കണമെന്ന നിലപാട് ഓർത്തഡോക്സ് സഭാ നേതൃത്വം സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഇനി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് 24 ഇന്റലിജൻസിനോട് ഓർത്തഡോക്സ് സഭാ നേതൃത്വം അറിയിച്ചു. തർക്കങ്ങളെ തുടർന്ന് മധ്യകേരളത്തിൽ പലയിടത്തും ശവസംസ്കാര ചടങ്ങുകൾ തടസ്സപ്പെടുന്നു എന്നതാണ് മറ്റൊരു പ്രശ്നം. കായംകുളം കട്ടച്ചിറ പള്ളിയിൽ രണ്ടാഴ്ചയോളമായി മൃതദേഹം സംസ്കരിക്കാൻ കഴിയാതെ കാത്തിരിക്കുകയാണ് യാക്കോബായ വിശ്വാസികൾ. കോടതി വിധി അനുസരിച്ച് ഓർത്തഡോക്സ് പക്ഷത്തിന് അവകാശപ്പെട്ടതാണ് പള്ളി. ഇത്തരം തർക്കങ്ങൾ പ്രശ്നം കൂടുതൽ വൈകാരികവും സങ്കീർണവുമാക്കി മാറ്റും. ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പ്രതിഷേധ പരിപാടി കോലഞ്ചേരിയിൽ ഞായറാഴ്ച നടക്കും. കോടതി വിധി നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. വിധിക്ക് തടസ്സമായി നിൽക്കുന്നവരെ കോടതിയിൽ നേരിടുമെന്നാണ് സഭയുടെ മുന്നറിയിപ്പ്. വലിയ വാർത്തകൾ ഇനിയും സഭാ തർക്കവേദിയിൽ നിന്നും പ്രതീക്ഷിക്കാം. പന്തീരാങ്കാവ് യു എ പി എ കേസിൽ സി പി എമ്മിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണെന്ന് 24 ഇന്റലിജൻസ് കരുതുന്നു. അറസ്റ്റിലായ താഹയെയും അലനെയും പുറത്താക്കണമോ എന്ന കാര്യത്തിൽ ഇനിയും ധാരണയുണ്ടായിട്ടില്ല. പാർട്ടിക്കകത്തെ മാവോയിസ്റ്റ് അനുഭാവികളെ പറ്റി അന്വേഷണം നടത്താൻ സി പി ഐ എം തയ്യാറെടുക്കുന്നു എന്ന സൂചനയും 24 ഇന്റലിജൻസിന് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തിയതിൽ ആഭ്യന്തര വകുപ്പിനോട് കടുത്ത അമർഷവും സി പി എമ്മിൽ പല നേതാക്കൾക്കുമുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ വലിയ വാർത്തകൾ സൃഷ്ടിച്ചേക്കാം. മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് യു എ പി എ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും പാർട്ടി കീഴ്ഘടകങ്ങളും ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായത്തിലാണ് എന്നാണ് 24 ഇന്റലിജൻസിന് ലഭിച്ച വിവരം. അലൻ ഷുഹൈബിനെയും താഹയെയും പുറത്താക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ നിലപാടെന്നറിയുന്നു. പക്ഷേ കീഴ്ഘടകങ്ങൾ ഇക്കാര്യത്തിൽ പിന്തുണ നൽകുന്നില്ല. അഭിപ്രായ വ്യത്യാസം ഉള്ളതിനാൽ അന്തിമ തീരുമാനം ഏരിയ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് ശരിവെക്കുന്ന തരത്തിൽ നടപടിയുണ്ടാകണമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. അറസ്റ്റിലായ വിദ്യാർത്ഥികളുടെ മാവോയിസ്റ്റ് ബന്ധം സി പി എം ജില്ലാ ഘടകം തള്ളിക്കളയുന്നില്ല. മാവോയിസ്റ്റ് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന പാർട്ടി അംഗങ്ങളെ കണ്ടെത്താൻ നടപടി വേണമെന്ന അഭിപ്രായവും സി പി എമ്മിൽ ഉയർന്നു വരുന്നുണ്ട്. പോലീസ് മുന്നോട്ട് വെച്ച വാദങ്ങൾ പൂർണ്ണമായും മുഖവിലക്കെടുക്കേണ്ടതില്ല എന്ന നിലപാടും പാർട്ടിയിലുണ്ട്. അത്തരക്കാരാണ് യു എ പി എ ചുമത്തിയ നടപടിക്കെതിരെ കടുത്ത വിമർശനം ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നത്. യു എ പി എക്കെതിരെ സി പി എം ഉയർത്തിയ വിമർശനം നേതാക്കൾ ആവർത്തിക്കുമ്പോഴും പന്തീരാങ്കാവ് കേസിൽ തിരുത്തലുകൾ ഉണ്ടാകുന്നില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ ഈ വിഷയത്തിൽ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് പോലീസ്. പ്രതികൾക്കെതിരെ തെളിവുണ്ടെന്ന് കോടതിയിൽ ആവർത്തിച്ച പ്രോസിക്യൂഷൻ ഇരുവരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് അലനെയും താഹയെയും പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റിയത്. 24 ഇന്റലിജൻസ് കരുതുന്നത് യു എ പി അനുബന്ധ വിഷയത്തിൽ വാർത്തകൾ തുടരുമെന്ന് തന്നെയാണ്. സി പി എമ്മിൽ ഈ വിഷയത്തിൽ നടക്കുന്ന ചർച്ചകളും വാർത്തകളായേക്കും. ഇന്റലിജൻസ് വീണ്ടും വരും തലക്കെട്ടുകൾ തീർക്കുന്ന വാർത്തകളുടെ ആദ്യ സൂചനകളുമായി.